മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് കോട്ടയം കളക്ടറേറ്റിലേക്ക് യുവമോർച്ച പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ പ്രതിഷേധമരമ്പി. ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് സമരം ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടാണ് യുവമോർച്ച പ്രവർത്തകർ കോട്ടയം എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് പ്രവർത്തകർ മറികടക്കാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിന് ഇടയാക്കി. തുടർന്ന് നടന്ന സമരം യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി അധോലോക സംഘങ്ങൾക്ക് വിടുപണി ചെയ്യുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ബിനീഷ് കോടിയേരിയുടെ വീട്ടിൽ ഓടിയെത്തിയ ബാലാവകാശ കമ്മീഷൻ വാളയാർ കേസിൽ എവിടെയായിരുന്നു? കോടിയേരിയുടെ വീട്ടിൽ നിന്നുമല്ല ഇയാൾക്ക് ശമ്പളം നൽകുന്നതെന്ന് ഓർക്കണമെന്നും കെ ഗണേഷ് പറഞ്ഞു. ബാലാവകാശ കമ്മീഷൻ ഇവിടുത്തെ വാളയാറിലെ പിഞ്ചുകുട്ടികളെ, കേരളത്തിലെ പല സ്ഥലങ്ങളിലും പിഞ്ചുകുട്ടികൾ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് എവിടെയായിരുന്നു ബാലാവകാശ കമ്മീഷൻ? ഒരു മണിക്കൂറിന്റെ പോലും താമസമില്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കോടിയേരിയുടെ വീട്ടിലേക്ക് എത്ര പെട്ടെന്നാണ് അവിടുത്തെ ബിനീഷ് കോടിയേരിയുടെ മകളെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബാലാവകാശ കമ്മീഷൻ എത്തിയത്? എവിടെ നിന്നാണ് ബാലാവകാശ കമ്മീഷന് ഇവിടെ ശമ്പളം കൊടുക്കുന്നത്? കോടിയേരിയുടെ വീട്ടിൽ നിന്നാണോ എന്നാണ് യുവമോർച്ചയ്ക്ക് ചോദിക്കാനുള്ളത്. മുഖ്യമന്ത്രി രാജിവെക്കും വരെ യുവമോർച്ച സമരം തുടരുമെന്നും ജനകീയ സമരങ്ങളെ അടിച്ചമർത്താൻ നോക്കിയാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നും കെ ഗണേഷ് മുന്നറിയിപ്പ് നൽകി. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി ദിനിൽ ദിനേശ്, ജില്ലാ പ്രസിഡന്റ് സോബിൻലാൽ, അശ്വന്ത് മാമലശ്ശേരി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ജനം, കോട്ടയം.